നമസ്കാരം, സോറിൻസ് ഫുഡ് കോർട്ടിലേക്ക് സ്വാഗതം. ക്രിസ്പി ആൻഡ് ക്രഞ്ചി ചിക്കനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന കുട്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആൻഡ് ക്രഞ്ചി ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 4 ചിക്കൻ്റെ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ 2 സൈഡിലും ഇതുപോലെ കത്തി വെച്ചൊന്ന് വരച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്കെല്ലാം പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. പുളിയില്ലാത്ത തൈരാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചിക്കനിൽ ഈ മിക്സ് വരുന്ന വിധത്തിൽ ഒന്ന് കവർ ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് 4 മുതൽ 6 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കും. ഇനി അതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു 3 കപ്പ് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഓട്സും കൂടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനൊരു ബൗളിൽ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വയ്ക്കുക. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ലെഗ് പീസ് എടുത്തിട്ട് ഫസ്റ്റ് കോട്ടിങ്ങിന് ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ ഒന്ന് കവർ ചെയ്തെടുക്കുക.
അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. വീണ്ടും സെക്കൻഡ് കോട്ടിങ്ങിനെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഓരോ ലെഗ് പീസും ഓയിലിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും എടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളൊന്നും വെന്ത് വരില്ല. അങ്ങനെ ഓരോ ലെഗ് പീസും വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആൻഡ് ക്രഞ്ചി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.